വണ്ണം കുറയ്ക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങളുണ്ടോ? നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ സാധാരണ വെയിറ്റ് കൂടുകയാണ് ചെയ്യുന്നത്. കുറച്ച് മുൻപ് ഒരു പേഷ്യൻ്റ് വന്നപ്പോൾ പറഞ്ഞു 110 കിലോ ഉണ്ട് അവരുടെ മകൻ്റെ ഭാരം. നല്ല വിശപ്പുണ്ടെന്നുണ്ടെങ്കിൽ രാത്രി ഒരൊറ്റ ഇരിപ്പിന് ഒരു കോഴി വരെ അകത്താക്കി കളയും. ഒരു കോഴി ഫുള്ളായിട്ട് നിർത്തി പൊരിച്ചും ഫ്രൈ ചെയ്തുമൊക്കെ അങ്ങ് കഴിക്കും. ഇത് കഴിച്ചു കഴിയുമ്പോഴത്തേക്കും നമുക്ക് വിശപ്പ് ഒന്ന് അടങ്ങും എന്നുള്ളതല്ലാണ്ട് ആഹാര രീതിയിലുണ്ടാകുന്ന പ്രശ്നം കൊണ്ട് ഒരുപാട് അസുഖങ്ങളെ ക്ഷണിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. പകരം നമുക്ക് വണ്ണം കുറയ്ക്കുകയും എന്നാൽ വിശപ്പ് നല്ലവണ്ണം അടങ്ങി കളയുകയും ചെയ്യുന്ന ചില റെസിപ്പീസാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമസ്കാരം, ഞാൻ ഡോക്ടർ ബിബിൻ ജോസ്, പൾമോ മെഡിക്കൽ സെൻറ്റർ, പാലാ കാഞ്ഞിരപ്പള്ളി ആൻഡ് സുൽത്താൻ ബത്തേരി. ഈ വെയിറ്റ് കുറയ്ക്കാനായിട്ട് അല്ലെങ്കിൽ ഫൈബർ കണ്ടൻറ്റ് കൂട്ടുന്ന രീതിയിൽ നമുക്ക് ഭക്ഷണങ്ങൾ എന്തൊക്കെ ഉൾപ്പെടുത്താൻ പറ്റും എന്നുള്ളത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. നമുക്ക് നമ്മുടെ തൊടിയിൽ കിട്ടുന്ന വേറെ ഒന്നും പുറത്തുനിന്ന് വാങ്ങിച്ച് ഉപയോഗിക്കേണ്ടതല്ലാത്ത പല ഭക്ഷണങ്ങളും തന്നെയുണ്ട്. ആഹാരത്തിലൂടെ തന്നെ നമുക്ക് വെയിറ്റ് കുറയ്ക്കാം, എന്നാൽ നല്ലപോലെ വിശപ്പടങ്ങുകയും ചെയ്യും. നമുക്ക് വിശപ്പും കൊതിയും അത് രണ്ടും രണ്ടാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇത് ഹൈപ്പർ തലാമസ് എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിനെ സ്റ്റിമുലേഷൻ ഹങ്കർ സിഗ്നൽസ് കൊടുക്കുമ്പോഴാണ് നമുക്ക് വിശക്കുന്നത്. ഈ വിശപ്പിനെ അടക്കി നിർത്താൻ ചില പ്രത്യേക ഭക്ഷണ സാധനങ്ങൾക്ക് അത്ഭുതകരമായിട്ടുള്ള കഴിവുണ്ട്. അതിൽ 2-3 റെസിപ്പീസ് നമ്മൾ ഇവിടെ പറയും. അതിനോടൊപ്പം ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങൾ നമുക്ക് ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ വിശപ്പ് കുറയ്ക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ഭക്ഷണം ചെല്ലുമ്പോൾ തന്നെ ശരീരം വിചാരിക്കും, ഓ, ഇതെല്ലാം കൂടി ഒന്ന് ദഹിപ്പിച്ചെടുക്കുമ്പോഴത്തേക്കും 100 കാലറി എങ്കിലും ചിലവായി പോകും. എന്നാൽ ഇതിൽ നിന്ന് കിട്ടുന്നതോ 10 കാലറി പോലുമല്ല എന്ന് ശരീരം ഇങ്ങനെ ആലോചിക്കണം. ശരീരം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ഫുഡ് നോക്കിയിരിക്കുന്ന ഒരു ജീവിയെപ്പോലെ നമ്മൾ കണക്കാക്കണം. അപ്പോൾ ഫുഡ് എത്ര പെട്ടെന്ന് കിട്ടുന്നു അത്ര പെട്ടെന്ന് അവൻ ദഹിപ്പിച്ച് അതിൽ നിന്ന് പരമാവധി ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്ത് അവൻ റിസർവ് ആയിട്ട് സൂക്ഷിക്കും. അത് നമ്മുടെ ശരീരത്തെ പഠിപ്പിച്ചിരിക്കുന്നത് തന്നെ അങ്ങനെയാണ്. പണ്ടൊക്കെ നായാട്ടിനൊക്കെ പോയിക്കൊണ്ടിരുന്ന മനുഷ്യർ, ആദിമകാല മനുഷ്യർ, അവർക്ക് 1-2 നേരമേ ആഹാരം കിട്ടുമായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു സ്കേഴ്സിറ്റി ഉണ്ടാകുമ്പോഴത്തേക്കും ഉപയോഗിക്കാനായിട്ട് ഭക്ഷണത്തെ ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ശരീരം ശ്രദ്ധിക്കുന്നത്. അപ്പോൾ നമുക്ക് ഭക്ഷണം കിട്ടാതെ വരുമ്പോൾ, ഭക്ഷണം കഴിക്കാൻ അല്പം താമസിച്ചു വരുന്ന ഈ ഫാറ്റ് എടുത്ത് ആദ്യമേ ഉപയോഗിക്കുകയൊന്നുമില്ല. പകരം കഴിവതും മനുഷ്യനെ കൊണ്ട് തന്നെ ഭക്ഷണം കഴിപ്പിച്ച് അതിൽ നിന്ന് ഗ്ലൂക്കോസ് ആക്കി ഉപയോഗിക്കാനേ ശരീരം നോക്കത്തുള്ളൂ. ഇനി നമുക്ക് ഈ അടക്കി വെച്ചിരിക്കുന്ന കൊഴുപ്പിനെയും കൂടി ഉപയോഗിക്കാൻ തക്കവണ്ണം കുറച്ച് സാധനങ്ങൾ ഉൾപ്പെടുത്താം ആഹാരത്തിൽ. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് പറയാവുന്ന ഒരു കാര്യം ചക്കയാണ്, ചക്കപ്പുഴുക്ക്. നമ്മൾ ഈ ചോറ് അങ്ങ് ഒഴിവാക്കിയിട്ട് പകരം ചക്കപ്പുഴുക്കായിട്ട്, കപ്പ കഴിക്കരുത്. കപ്പ എന്ന് പറയുന്നത് ഒരു സസ്യം, അതിൻ്റെ ജീവിതകാലയളവ് മുഴുവൻ ഉപയോഗിക്കാനുള്ള ഊർജം വേരുകളിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് നമ്മൾ ഒരു നേരത്തെ ആഹാരമായിട്ട് അടിച്ചു മാറ്റി കഴിച്ചെന്നാൽ വണ്ണം കൂടും. അതിന് കാർബോഹൈഡ്രേറ്റും സ്റ്റാർച്ച് കണ്ടൻറ്റും ഒത്തിരി കൂടുതലാണ്. എന്നാൽ കപ്പ പോലെ ഇരിക്കുന്ന ഒരു സാധനമാണ് ചക്കപ്പുഴുക്ക്. ചക്കപ്പഴമല്ല, അത് മരത്തിൽ ഉണ്ടാകുന്ന ഒരു ഫ്രൂട്ടായതുകൊണ്ട് തന്നെ അതിൻ്റെ ഫൈബർ കണ്ടൻറ്റ് വളരെ കൂടുതലാണ്. ചക്കപ്പഴമെന്ന് പറയുമ്പോഴത്തേക്കും അതിൽ ഫ്രക്ടോസും കൂടെ ഉണ്ടാകും. അത് നമുക്ക് തീർച്ചയായിട്ടും വണ്ണം കൂട്ടാൻ ഇടവരുത്തും. പകരം അധികം തേങ്ങയില്ലാതെ പുഴുങ്ങിയെടുക്കുന്ന ചക്കപ്പുഴുക്ക് നമ്മൾ ഭക്ഷണത്തിന് പകരമായിട്ട്, അതായത് അരി ആഹാരത്തിന് പകരമായിട്ടൊന്ന് ഉപയോഗിച്ച് നോക്കും. അത് ഷുഗറുള്ള ആൾക്കാർക്ക് ഷുഗർ ലെവൽ കുറയ്ക്കാനും കൂടി അത് സഹായിക്കും. അതുകൊണ്ട് തന്നെ ഈ ചക്കപ്പൊടി എന്ന് പറയുന്നത് ഒരു ഔഷധമായിട്ട് വരെ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ രാത്രിയിലത്തെ ഫുഡ് അരി ആഹാരം ഒഴിവാക്കിയിട്ട് പകരം ചക്കപ്പുഴുക്ക് കഴിക്കും. അധികം എണ്ണയില്ലാത്ത കറികൾ എന്തെങ്കിലും അതിൻ്റെ കൂടെ ഉപയോഗിക്കാവുന്നതാണ്. ഇറച്ചി കഴിക്കാം, ചിക്കൻ കറി ആയിട്ട് കഴിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. അതേപോലെ നമുക്ക് നല്ല ഒരു തൃപ്തി തോന്നുന്ന ചില ആഹാരങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളൊരു സംഗതി മുട്ടയാണ്. മുട്ടയുടെ വെള്ള എന്ന് പറയുന്നത് 100% പ്രോട്ടീനാണ്, 100%. അതുകൊണ്ട് തന്നെ മറ്റ് ഭക്ഷണങ്ങളിലെ പ്രോട്ടീൻ കണ്ടൻറ്റ് നമ്മൾ ഈ മുട്ടയുടെ വെള്ളയുമായിട്ട് കമ്പയർ ചെയ്താണ് അതിൻ്റെ ക്വാളിറ്റി തന്നെ നിശ്ചയിക്കുന്നത്. അപ്പോൾ മുട്ടവെള്ള ദിവസം 2-3 എണ്ണം കഴിക്കാം. ഒരാൾക്ക് ഒരു ദിവസം എത്ര മുട്ട കഴിക്കാമെന്ന് പലരും സംശയം ചോദിക്കാറുണ്ട്. ബോഡി ബിൽഡേഴ്സൊക്കെ 20-30 ഒക്കെ മുട്ട വെള്ള കഴിക്കുന്നവരുണ്ട്. അപ്പോൾ വലിയ എക്സസൈസ് ഒന്നും ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ദിവസം 3 മുട്ടവെള്ള വരെ ആരോഗ്യപ്രദമായിട്ട് കഴിക്കാം. ഇനി ചിലർ ചോദിക്കാറുണ്ട്, ഈ
താറാവ് മുട്ട എന്ന് പറയുന്നത് കോഴിമുട്ടയേക്കാൾ എന്തെങ്കിലും കൂടുതൽ ഗുണമുണ്ടോ? ഈ താറാവ് തണുപ്പത്തൊക്കെ നടക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ വെള്ളത്തിൽ എപ്പോഴും നീന്തുന്നത് കൊണ്ട് താറാവ് മുട്ടയ്ക്ക് തണുപ്പാണ്, അതിന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കത്തില്ല എന്ന പൊതുവെ ഒരു സംസാരമുണ്ട്. പക്ഷേ അതിൽ വലിയ കാര്യമില്ല എന്നുള്ളതാണ് സത്യം. കുറച്ച് ഒരു പ്രോട്ടീൻ കണ്ടൻറ്റ് താറാവ് മുട്ടയ്ക്ക് കോഴിമുട്ട അപേക്ഷിച്ച് അല്പം കൂടുതലുണ്ട് എന്നുള്ളത് ഒഴിച്ചെന്നാൽ അതിൽ വലിയ അഡ്വാൻറ്റേജ് ഒന്നും പറയാനില്ല. പിന്നെ ഈ മുട്ടയുടെ അലർജി ഒത്തിരി പേർക്കും കാണാറുണ്ട്. ചിലർ പറയാറുണ്ട് ഈ കാടമുട്ട എന്ന് പറയുന്നത് 1000 കോഴിക്ക് അരക്കാട എന്നൊക്കെ ചൊല്ലുകളൊക്കെ ഉണ്ട്. പക്ഷേ കാടമുട്ട കുട്ടികൾക്കൊക്കെ അതിൻ്റെ ആ ചെറിയ സൈസ് കൊണ്ടൊരു അട്രാക്ഷൻ തോന്നും എന്നുള്ളത് ഒഴിച്ചെന്നാൽ കാടമുട്ടയ്ക്കും കോഴിമുട്ടയേക്കാൾ കൂടുതലായിട്ടൊന്നും പറയാനില്ല. എന്നാലും ഈ മുട്ടയെല്ലാം മുട്ടയുടെ വെള്ള നല്ല പ്രോട്ടീൻ സോഴ്സ് ആയതുകൊണ്ട് ഇതെല്ലാം കഴിക്കുന്നത് നല്ലതാണ്. അപ്പം നമുക്ക് മഞ്ഞക്കരി എത്ര എണ്ണം വരെ കഴിക്കാം? ആഴ്ചയിൽ 3 ദിവസം വരെ മഞ്ഞക്കരി കഴിക്കാം, 3 മഞ്ഞക്കരി. അതിൽ കൂടുതലാകുന്നത് കൊളസ്ട്രോൾ കണ്ടൻറ്റ് കൂട്ടാനായിട്ട് കാരണമാകും. ഈ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ഉയർന്നു നിൽക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അതിനോടൊപ്പം നമ്മൾ എന്തെങ്കിലും ഫ്രൈഡ് ഐറ്റംസ് ഫുഡൊക്കെ കഴിക്കുമ്പോഴേക്കും ഇത് ഓക്സിഡൈസ്ഡ് LDL എന്ന് പറയുന്ന അല്പം ഹാനികരമായിട്ടുള്ള ഒരു പദാർത്ഥമായിട്ട് മാറുകയും ഈ ഓക്സിഡൈസ്ഡ് LDL ആണ് കൂടുതലും ബ്ലോക്കുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നത്. മുട്ടയുടെ വെള്ള എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് കുറേ നേരത്തേക്ക് വിശപ്പുണ്ടാകാതിരിക്കാൻ സഹായിക്കുന്നതാണ്. ഫിക്സഡ് ഡെപ്പോസിറ്റ് പോലെ അവിടെ കിടക്കും. അതുകൊണ്ട് തന്നെ ഈ വയറ് കാലിയാകുന്നതുകൊണ്ടുണ്ടാകുന്ന ഹങ്കർ സിഗ്നൽസ് ഹൈപ്പോതലാമസിനെ പോയി ചൊറിഞ്ഞുകൊണ്ടിരിക്കത്തില്ല എന്നുള്ളതുകൊണ്ട് നമുക്ക് വിശപ്പ് അത്രയും കുറച്ച് നിർത്താം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം. അപ്പോൾ ഈ മുട്ടയുടെ സാലഡായിട്ട് നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കി കഴിക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുക്കുംബർ അല്ലെങ്കിൽ ഉള്ളി ഒക്കെ അരിഞ്ഞിട്ടുള്ള സാലഡായിട്ട് അതിൻ്റെ കൂടെ തൈരും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ള സാലഡ് പ്രോബയോട്ടിക്സ് സപ്ലിമെൻറ്റ് ചെയ്യുന്ന ഭക്ഷണങ്ങളും ഒക്കെ ഒരുപാട് ഉണ്ടാക്കാം. അതുപോലെ ഇതിൻ്റെ കൂടെ പെപ്പർ കുറച്ച് ഇട്ട് കഴിഞ്ഞിട്ട് കഴിച്ചെന്നാൽ അതിന് അല്പം ഫ്ലേവറും കൂടി ആഡ് ചെയ്യാം. ഉപ്പ് അധികം ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. ഈ മുട്ടയുടെ വെള്ള കഴിക്കുകയും നമുക്ക് സ്റ്റഫ്ഡായിട്ട് വെണ്ടയ്ക്ക ഉപയോഗിക്കാവുന്നതാണ്. ഈ വെണ്ടയ്ക്കയിൽ തന്നെ ചെറിയ സ്ലൈസായിട്ട് ഇട്ടിട്ട് അതിൽ നമുക്ക് ചേർക്കാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനകത്ത് നമുക്ക് ഇപ്പം ഉപ്പ് പാകത്തിന് മാത്രം ഉപയോഗിക്കുക, അതിനോടൊപ്പം കാന്താരിമുളക് നമുക്ക് ചേർക്കാവുന്നതാണ്. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും നമുക്ക് അരിഞ്ഞ് അതിൻ്റെ കൂടെ ചേർക്കാവുന്നതാണ്. കാന്താരിമുളകും അല്പം പെപ്പറും കൂടി ഇട്ട് അത് ഉള്ളിൽ സ്റ്റഫ് ചെയ്ത് നമുക്ക് വെണ്ടയ്ക്കയുടെ ഉള്ളിൽ വെച്ച് ഒരു 1/4 വേവ് വെച്ച് അതിൻ്റെ കൂടെ വെർജിൻ കോക്കനട്ട് ഓയിൽ ഒഴിക്കുകയാണെങ്കിൽ സാധാരണ ഓയിലിനേക്കാൾ വെർജിൻ കോക്കനട്ട് ഓയിലിന് നല്ല ഒരു നല്ല കൊളസ്ട്രോൾ സപ്ലിമെൻറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയുണ്ട്. ഒലീവ് ഓയിലും നമുക്ക് നല്ല ഓയിലായിട്ട് തന്നെ ഹാനികരമല്ലാത്ത രീതിയിലുള്ളൊരു ഓയിലായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ മറ്റ് പലതരത്തിലുള്ള ഈ സൺഫ്ലവർ ഓയില് ഒക്കെ ഈ പറഞ്ഞ പോലെ LDL എന്ന് പറയുന്ന ചീത്ത കൊളസ്ട്രോളിനെ ഓക്സിഡൈസ്ഡ് ആക്കാനായിട്ട് കാരണം നമ്മൾ ഉപയോഗിക്കുന്ന സൺഫ്ലവർ ഓയിലൊന്നും യഥാർത്ഥ സൺഫ്ലവറിൽ നിന്ന് കിട്ടുന്നതായിരിക്കത്തില്ല. കാരണം അതിനൊക്കെ നല്ല വിലയായിരിക്കും. അത് യഥാ പ്യൂരിഫൈഡ് ആയിട്ടുള്ള സൺഫ്ലവർ ഓയിലാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നമ്മൾ ഹാനികരമല്ലാത്ത ഇത്തരത്തിലുള്ള ഓയിലിലേക്ക് മാറുന്നത് തീർച്ചയായിട്ടും ആരോഗ്യത്തിന് മുതൽക്കൂട്ടായിരിക്കും. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് വിശപ്പുണ്ടാകുമ്പോഴത്തേക്കും നമ്മൾ ഈ കൊതിയെ സപ്രസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ കൊതിയെ അടക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് സാധനങ്ങൾ ആദ്യമേ തന്നെ കഴിക്കുന്നതിന് പകരം ആദ്യമേ തന്നെ ഒരു 3 ഗ്ലാസ് വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ചതിന് ശേഷം സാലഡ് എന്തെങ്കിലും കഴിച്ച് വിശപ്പ് പകുതിയാക്കിയതിന് ശേഷം മാത്രമേ ധാന്യാഹാരങ്ങളിലേക്ക് കടക്കാൻ പാടുള്ളൂ. അപ്പം സാലഡായിട്ട് ഈ പറഞ്ഞ പോലെ ഈ സ്റ്റഫ്ഡ് വെണ്ടയ്ക്ക നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ വെണ്ടയ്ക്കൊക്കെ ഉള്ളിൽ ഈ ചെറിയ ഒരു നല്ല ഒട്ടിപ്പിടിക്കുന്ന പോലത്തെ ഒരു സബ്സ്റ്റൻസ് ഉള്ളത് അത് അതിൻ്റെ പെക്റ്റിൻ എന്ന് പറയുന്ന കണ്ടൻറ്റാണ്. ഈ പെക്റ്റിൻ കണ്ടൻറ്റ് തന്നെ നമുക്ക് നല്ല രീതിയിൽ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നതും നമ്മുടെ വിശപ്പിനെ നല്ലപോലെ സപ്രസ് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു സാധനമാണ്. അത് തന്നെ നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടും നല്ല ഡിലീഷ്യസ് ആയിട്ടും എത്രത്തോളം ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതിലാണ് നമ്മുടെ മെഡിക്കിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വിശപ്പുണ്ടാകുമ്പോഴത്തേക്കും ഒരു 3-4 പൊറോട്ടയും ബീഫും ഒക്കെ വാങ്ങിച്ച് കഴിക്കുന്നതിന് പകരം ഇതുപോലുള്ള ചെറിയ സ്നാക്സായിട്ട് കുട്ടികൾക്കും വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് കൊച്ചുകുട്ടികൾക്കാണെങ്കിലും അമിതവണ്ണവും ഫാറ്റി ലിവറും ഒക്കെ ഒരു വലിയ പ്രശ്നമായിട്ട് മാറിയിരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ ഒപ്പിയിലാണെങ്കിലും കാണാറുണ്ട്. അതേപോലെ നമുക്ക് ഇടയ്ക്കുള്ള സ്നാക്സ് ഈ ഉഴുന്ന് വട, പരിപ്പ് വട, പഴം പൊരി തുടങ്ങിയ സാധനങ്ങൾ എണ്ണ വറുത്ത് കോരിയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നതിനേക്കാളും നമുക്ക് ഒരു
പഴമായിട്ട് റോബസ്റ്റ പഴം എന്ന് പറയുന്നത് നല്ല ഫൈബർ കണ്ടൻ്റുള്ള അല്ലെങ്കിൽ നേന്ത്രപ്പഴമാണെങ്കിൽ പോലും അത് നേന്ത്രപ്പഴം രണ്ടോ മൂന്നോ എണ്ണത്തിൽ കൂടുതൽ കഴിക്കേണ്ടതില്ല ഇവിടെ പ്രത്യേകിച്ചും ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർ. എന്നാൽ റോബസ്റ്റ പഴത്തിന് ഈ പറഞ്ഞ പോലെ ഷുഗർ കുറയ്ക്കാനായിട്ടും അല്ലെങ്കിൽ പ്രമേഹത്തെ കൺട്രോളിൽ നിർത്താനായിട്ടും വിശപ്പ് എന്നാൽ സപ്രസ് ചെയ്യാനായിട്ടുമുള്ള അത്ഭുതകരമായിട്ടുള്ള കഴിവുണ്ട്. അതേപോലെ പല ഫ്രൂട്ട്സ്, ഉദാഹരണത്തിന് പേരയ്ക്ക, നല്ല വൈറ്റമിൻ സി സപ്ലിമെൻ്റ് ചെയ്യുന്ന ഒന്നാണ് പേരയ്ക്ക എന്ന് പറയുന്നത്. നമുക്ക് വിശപ്പുള്ളപ്പോഴത്തേക്കും ഇടയ്ക്ക് ഒരു പേരയ്ക്കയായിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ഒരു ജ്യൂസ് അടിച്ച് കുടിക്കാനാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ABC ജ്യൂസ് നമുക്ക് BP കുറയ്ക്കാനായിട്ടും ഷുഗർ കുറയ്ക്കാനായിട്ടും നല്ലതാണ്. ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ് ഇത് മൂന്നും സമാസം എടുക്കുക, അതിൻ്റെ കൂടെ അനാറ് അല്ലെങ്കിൽ മാതുള നാരങ്ങയും കൂടി ആഡ് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റെഡ് കളറിൽ നമ്മുടെ രക്തത്തിൻ്റെ കളറുള്ള ABC ജ്യൂസ് കിട്ടും. ഈ ABC ജ്യൂസ് ഒന്നോ രണ്ടോ ഗ്ലാസ്, അത് അരിക്കുമൊന്നും വേണ്ട, ആ ഫൈബറോടുകൂടി തന്നെ കുടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിശപ്പും അത്രയും കണ്ട് മാറി നിൽക്കുകയും ചെയ്യും. നമുക്ക് ഇത് രക്തത്തെ ശുദ്ധീകരിക്കാനും അതായത് ബ്ലോക്കുകളൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ടും ABC ജ്യൂസ് ഹെൽപ്പ് ചെയ്യും. ABC ജ്യൂസ് തുടർച്ചയായിട്ട് ഒരാഴ്ചത്തേക്ക് രാത്രിയിൽ ഡിന്നർ ഒഴിവാക്കിയിട്ട് ഒന്നോ രണ്ടോ ഗ്ലാസ് ABC ജ്യൂസ് കുടിച്ചിട്ട് നിങ്ങളുടെ BP ഷുഗറും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും അതിനകത്ത് ഒത്തിരി ഗണ്യമായിട്ടുള്ള കുറവുണ്ടാകും, അത് നോർമലിലോട്ട് എത്തിക്കും എന്നുള്ളത് നമുക്ക് തന്നെ അനുഭവമുള്ള കാര്യമാണ്. ഈ അനാർ എന്ന് പറയുന്നതും നമുക്ക് ആൻറ്റി ഓക്സിഡൻസ് സപ്ലിമെൻ്റ് ചെയ്യുന്ന നല്ലൊരു സാധനമാണ്. നേരത്തെ പറഞ്ഞ ചക്കയുടെ കാര്യം, ഇപ്പം ചക്ക സീസൺ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചക്ക കിട്ടത്തില്ല എന്നൊക്കെ പലരും പറയാറുണ്ട്. പക്ഷേ ചക്ക എന്ന് പറയുന്നത് നമുക്ക് സ്റ്റോർ ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ളൊരു സംഗതിയാണ്. ചക്ക നമ്മൾ ഒരുക്കിയിട്ട് ഒരുക്കുക എന്നാണ് നമ്മുടെ നാട്ടിലൊക്കെ പറയുക. ചക്ക മുറിഞ്ഞിട്ടിട്ട് അത് നമ്മൾ ഫ്രീസറിലോട്ട് എടുത്തു വെച്ചെന്നാലും അത് കട്ടയായി പോകുന്നത്, നമ്മൾ വിചാരിക്കുക ഇത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കട്ടയായിട്ടിരിക്കുമല്ലോ, അങ്ങനെയല്ല. ചക്കയ്ക്ക് അതിൻ്റെ ആ ഒരു ഇൻ്റർലോക്കിംഗ് ഫീച്ചർ ഉള്ളത് കൊണ്ട് നമ്മൾ ഒരു വർഷം കഴിഞ്ഞിട്ട് ഈ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് അത് ടപ്പേന്ന് അങ്ങ് അടിച്ച് കഴിഞ്ഞാൽ ആ തണുപ്പങ്ങ് മാറിയതിന് ശേഷം, ഐസ് മാറിയതിന് ശേഷം ഒന്ന് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം അങ്ങ് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് പുഴുങ്ങാനോ മറ്റ് രീതിയിൽ ഉപയോഗിക്കാനോ ഒക്കെ വളരെ നല്ല എളുപ്പത്തിൽ സാധിക്കുന്നതാണ് എന്നുള്ളതുകൊണ്ട് ചക്ക സ്റ്റോർ ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാന്നാണ്. അപ്പോൾ ഒരു ദിവസം നമ്മൾ ചക്കയിട്ട് അതൊന്ന് ഒരുക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. നമുക്ക് വണ്ണം കുറയാനും ആരോഗ്യത്തിന് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ടും നമുക്ക് ഈ ചക്ക എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ ഈ മരം കൊണ്ട് അല്ലെങ്കിൽ ഈ പഴം കൊണ്ട് സാധിക്കും എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. അതുപോലെ നമുക്ക് വിശക്കുമ്പം ഉപയോഗിക്കാവുന്ന സാലഡ്സിൽ ഉൾപ്പെടുത്താവുന്ന കാര്യങ്ങളാണ് കൂണുകൾ. പലതരത്തിലുള്ള കൂണുകൾ നമുക്കിപ്പോൾ അവൈലബിളാണ്. അതുപോലെ കോളിഫ്ലവർ, കോളിഫ്ലവറിൻ്റെ സാലഡ് ഉണ്ടാക്കാം. സൺഫ്ലവർ സീഡ്സും ചിയാ സീഡ്സും ഒക്കെ ഇതിൽ നമുക്ക് വിതറിയിടാവുന്നതാണ്. ഇത് ഇതിൻ്റെ കൂടെ വെർജിൻ കോക്കനട്ട് ഓയിലും കൂടെ ഒഴിച്ച് അത് തന്നെ ഒരു സാലഡായിട്ട്, ഇത് ഒരുപാട് കുക്ക് ചെയ്യാനൊന്നും പോകണ്ട, പാതി മൂപ്പ് എത്തുമ്പോഴേക്കും നമുക്കത് സാലഡാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫുൾ ഫൈബർ കണ്ടൻറ്റ് നമ്മൾ നല്ലപോലെ വേവിക്കുമ്പോഴത്തേക്കും നഷ്ടമാകാതിരിക്കാൻ ഈ കുറച്ച് വേവ് മാത്രം എത്തിയിട്ട് അത് സാലഡായിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി ഇതൊന്നും പറ്റിയില്ലെങ്കിൽ ഇതെല്ലാം നമുക്ക് മരുന്ന് രൂപത്തിൽ, ഗുളിക രൂപത്തിൽ വേണമെങ്കിൽ സപ്ലിമെൻ്റ് ചെയ്യാം. കുർക്കുമിൻ കോഫി എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അതായത് കുർക്കുമിൻ എന്ന് പറയുന്ന മഞ്ഞളിൻ്റെ അംശവും കോഫിയുടെ തേങ്ങാപ്പാലിൻ്റെ എസൻസും കൂടെ ചേർത്ത് നമുക്ക് കുർഫി എന്ന പേരിൽ ഇന്ന് വിപണിയിൽ അവൈലബിളാണ്. ഈ കുർഫി ഞാൻ എല്ലാ ദിവസവും രണ്ടോ മൂന്നോ കപ്പ് കുടിക്കാറുണ്ട്. ഈ മഞ്ഞൾ എന്ന് പറയുന്നത് ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉള്ള ഒരു ഔഷധ ഗുണമുള്ള ഒരു സംഗതിയാണ്. പക്ഷെ മഞ്ഞൾ നമുക്ക് അങ്ങനെ വാരി തിന്നാൻ പറ്റില്ല. മാത്രമല്ല അതൊരു ഒരു കിലോ എങ്കിലും മഞ്ഞൾ കഴിച്ചെന്നാൽ മാത്രമേ അതിൽ നിന്ന് നമുക്ക് ആഗിരണം ചെയ്യപ്പെടാവുന്ന കുർക്കുമിൻ, ആവശ്യമായിട്ടുള്ള കുർക്കുമിൻ ലഭ്യമാകത്തുള്ളൂ. പകരം നമുക്ക് കുർഫിയായിട്ട്, അതൊരു നാനോ ടെക്നോളജിയാണ്, കോഫിയും ഈ കുർക്കുമിനും കൂടി ബ്ലെൻഡ് ചെയ്ത് നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ളൊരു കോഫിയായിട്ട് നമുക്ക് കുടിക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിശക്കുമ്പോൾ ഇങ്ങനെയുള്ള നമുക്ക് ഈ പരിപ്പ് വടയും ഉഴുന്നുവടയും പോലുള്ള സ്നാക്സിൽ നിന്ന് പകരം പഫ്സിനേക്കാളും ബേക്കറി പലഹാരങ്ങളെക്കാളും ഏറ്റവും ആരോഗ്യത്തിന് നല്ല രീതിയിലുള്ള എന്നാൽ വിശപ്പടങ്ങുന്ന ഫിക്സഡ് ഡെപ്പോസിറ്റ് പോലെ അവിടെ കിടക്കുന്ന സാധനങ്ങൾ ഉപയോഗിക്കുന്നത് തീർച്ചയായിട്ടും ഒത്തിരി തരത്തിൽ നമുക്ക് ആരോഗ്യത്തിന് ഗുണകരമാണ്. നമ്മളെപ്പോഴും ഈ കൊതിയെ മാത്രം സാറ്റിസ്ഫൈ ചെയ്യാതെ നമുക്ക് വിശപ്പിൻ്റെ വിളി ഇല്ലാത്ത രീതിയിൽ നമുക്ക് ആ ഹങ്കർ സിഗ്നൽസിനെ ഒന്ന് സപ്രസ് ചെയ്ത് നിർത്തുന്ന രീതിയിൽ ഹൈപ്പോതലാമസിനെ ഒന്ന് മോഡിഫൈ ചെയ്യുന്ന വഴി നമുക്ക് സാധിക്കുന്നതാണ്. ഇനി പലതരത്തിലുള്ള മരുന്നുകളെക്കുറിച്ച് പറയാം. മോഡേൺ മെഡിസിനിൽ ആൽഫ സൈക്ലോഡെക്സ്ട്രിൻ എന്ന പേരുള്ള ഫാറ്റ് ബേൺ ചെയ്ത് കളയുന്ന രീതിയിലുള്ള മരുന്നുകളുണ്ട്. അത് നമ്മൾ ഭക്ഷണത്തിന് മുൻപ് രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളത്തിൻ്റെ കൂടെ കഴിക്കുക. ഈ കുക്കുംബർ കഴിക്കുന്നത് പോലെ അല്ലെങ്കിൽ നമ്മൾ വെജിറ്റബിൾസ് കഴിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഫൈബർ കണ്ടൻ്റ് അകത്തോട്ട് ചെല്ലാനായിട്ട് ഈ മരുന്ന് സഹായിക്കും.
അതുപോലെ തന്നെയാണ് കിൽ ഫാറ്റ് ചെയ്യുന്നത്. അതായത് നമുക്ക് നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിന്നും ഫാറ്റ് ഒരുപാട് വീണ്ടും അബ്സോർബ് ചെയ്ത് പോകാതെ അത് മലത്തിലൂടെ തന്നെ പുറന്തള്ളുന്ന ഒർലിയോസ്റ്റാറ്റ് എന്ന് പറയുന്ന മരുന്ന് മോഡേൺ മെഡിസിൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നത്. എന്നാൽ ഇത് കഴിച്ചുകൊണ്ട് മാത്രം ഷൂ നിങ്ങൾ വെയിറ്റ് ചുങ്ങിപ്പോകുമെന്ന് വിചാരിക്കരുത്. നമ്മളുടേതായിട്ടുള്ള പരിശ്രമം കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെയിറ്റ് കുറയ്ക്കാനായിട്ട് നമുക്ക് എളുപ്പത്തിൽ സാധിക്കാവുന്നത് തന്നെയാണ്. പിന്നെ ഭക്ഷണത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ എന്ത് വേണമെങ്കിലും നമുക്ക് അലർജി ഉണ്ടാക്കാം എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ചക്കയാണെങ്കിലും ചക്കപ്പഴമാണെങ്കിലും പലതരത്തിലുള്ള ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെ ആണെങ്കിലും അലർജി ഉണ്ടാക്കാൻ കാരണമാകാം. ചിലർക്ക് ഈ പൈനാപ്പിൾ കഴിക്കുമ്പോൾ അതിൻ്റെ മുള്ള അലർജി ഉണ്ടാക്കുന്നത് നമുക്ക് വളരെ എവിഡൻ്റ് ആയിട്ട് മനസ്സിലാവുന്നതാണ്. എന്നാൽ നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണ സാധനങ്ങളിലുമുള്ള അലർജി നമ്മുടെ ശരീരത്തിൻ്റെ ആകെമൊത്തം വണ്ണം കൂട്ടുന്ന ഒരു ഇൻഫ്ലമേഷൻ, അത് ഫാറ്റ് മാത്രമായിരിക്കത്തില്ല കുറച്ച് എഡിമയും കൂടി ഉണ്ടാകാം. അപ്പം അങ്ങനെ ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്നതിനെയാണ് നമ്മൾ ഐറ്റിസ് എന്ന വാലുള്ള അസുഖങ്ങൾ കൊണ്ട് വിശേഷിപ്പിക്കുന്നത്. ഇപ്പോൾ അലർജി ഗ്രൈനൈറ്റിസ് ഉണ്ടാകാം, തൈറോയിഡൈറ്റിസ് ഉണ്ടാകാം, അത് ഓട്ടോഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസ് ഉണ്ട്, ഹഷിമോട്ടോസ് എന്നൊക്കെ പേരുള്ള, അതുപോലെ അലർജിക് ബ്രോങ്കൈറ്റിസ് ശ്വാസനാളികളിൽ ഉണ്ടാകുന്ന, അത് തന്നെ പിന്നീട് ആസ്മയായിട്ട് മാറാം. നമുക്ക് ലിവറിൽ കൊഴുപ്പടിയുന്ന ഹെപ്പറ്റൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങളുണ്ടാകാം. കോളൻ എന്ന് പറയുന്നത് നമ്മുടെ കുടലിൻ്റെ ഭാഗമാണ്, കൊളൈറ്റിസ് എന്ന് പറയുന്ന അസുഖമായിട്ട് പറയാം. അതുപോലെ ഞരമ്പുകളിലുള്ള ഇൻഫ്ലമേഷനായിട്ട് വാസ്കുലൈറ്റിസ് ഉണ്ടാകാം. ഇതെല്ലാം ശരീരത്തിൻ്റെ ആകെമൊത്തമുള്ള നീർക്കെട്ട് കൂടാനായിട്ട് ഇടവരുത്തും. അപ്പോൾ ഇതിന് അലർജി ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമ്മളൊരു അലർജി സ്കിൻ പ്രിക് ടെസ്റ്റ് ചെയ്ത് അത് ഉറപ്പുവരുത്തുന്നത് നന്നായിരിക്കും. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ സ്കിൻ പ്രിക് ടെസ്റ്റ് ഒന്ന് ചെയ്യുക. നമുക്ക് നമ്മൾ ഡെയിലി കഴിക്കുന്ന പാല്, ഗോതമ്പ്, അരി, മുട്ട, ഇറച്ചി തുടങ്ങി എന്തിനു വേണമെങ്കിലും ഈ പറഞ്ഞ അലർജി നമുക്ക് അതിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാക്കിയെടുക്കാം. നമുക്ക് സ്കിന്നിൽ തന്നെ അതിൻ്റെ റിയാക്ഷൻ നോക്കി 20 മിനിറ്റ് കൊണ്ട് നമ്മളത് മെഷർ ചെയ്തെടുക്കും. അപ്പോൾ നമ്മൾ അലർജി പാനലിൻ്റെ ഒരു ഫോട്ടോ ഇതിൻ്റെ കൂടെ ഞാൻ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ ഡെയിലി ഉപയോഗിക്കുന്ന ഈ സാധനങ്ങൾക്ക് എന്തിനു വേണമെങ്കിലും ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാം. അപ്പോൾ അതൊന്ന് നോക്കി അതങ്ങ് ഒഴിവാക്കി നിർത്തി നമുക്ക് അലർജി ഇല്ലാത്ത സാധനങ്ങൾ ധാരാളമായിട്ട് ആഹാരത്തിൽ ഉൾപ്പെടുത്താം. അലർജിയുള്ള സംഗതികൾ 100% അവോയ്ഡ് ചെയ്യുക പ്രാക്ടിക്കലായിരിക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഉള്ളപ്പോഴേക്കും ഇമ്മ്യൂണോ തെറാപ്പി എന്ന് പറയുന്ന ഒരു പുതിയ ട്രീറ്റ്മെൻറ്റും അതിന് അവൈലബിൾ ആണ്. അതായത് അലർജിയുള്ള സാധനങ്ങളുടെ നാച്ചുറൽ ആൻറ്റിജൻ എക്സ്ട്രാക്ട് എടുത്ത് അത് തുള്ളി മരുന്നായിട്ട്, അത് 2 തുള്ളി, 4 തുള്ളി, 6 തുള്ളി ഇങ്ങനെ ഡോസ് കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് ആ അലർജിയെ ഡീസെൻസിറ്റൈസ് ചെയ്തെടുക്കുന്ന ഇതിൻ്റെ ഏറ്റവും മോസ്റ്റ് മോഡേൺ ട്രീറ്റ്മെൻറ്റ്, ഗോൾഡ് സ്റ്റാൻഡേർഡ് ട്രീറ്റ്മെൻ്റ് ആണ് നമ്മൾ ഇമ്മ്യൂണോ തെറാപ്പി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെ ഇൻഹേലൻ്റ് അലർജൻസ് ഉണ്ട്. നമുക്ക് ചുറ്റുമുള്ള പൊടിപടലങ്ങൾ, ഡസ്റ്റ് മൈറ്റ്സ് തന്നെ ഒരു 6 ടൈപ്പ് ഉണ്ട്. നിങ്ങൾക്ക് ഈ അലർജി പാനലിൽ കാണാവുന്നതുപോലെ ഡസ്റ്റ് മൈറ്റ്സിൻ്റെ പല വിഭാഗങ്ങൾ, അതുപോലെ ഫംഗസ്, അത് തന്നെ 5-6 ടൈപ്പ് ഉണ്ട്. നമ്മൾക്ക് ചുറ്റുമുള്ള പൂമ്പൊടികൾ, ചെടികളിൽ നിന്നുണ്ടാകുന്ന പദാർത്ഥങ്ങളൊക്കെ അലർജിക്കും ഇൻഫ്ലമേഷനും കാരണമാകാം. അപ്പോൾ ഒബീസിറ്റിക്ക് മെയിൻ കോസ് ഫാറ്റ് ഡെപ്പസിറ്റ് ആണ് എന്ന് പറഞ്ഞാലും ഇത്തരത്തിലുള്ള മറ്റ് ഇൻഫ്ലമേറ്ററി ഡിസീസസും കൂടി ഇതിനൊരു ഭാഗമാക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതും ഇത്തരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. അതിന് വേണ്ട ടെസ്റ്റുകൾ നമുക്ക് ചെയ്ത് അതിനാവശ്യമായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് എടുക്കണം. പ്രത്യേകിച്ചും IgE ലെവൽ മീഡിയേറ്റഡ് ആയിട്ടുള്ള അലർജികൾ, IgE എന്ന് പറയുന്നത് ബ്ലഡിലെ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇ ആണ്, അത് കൂടി നിൽക്കുന്ന ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസിലെല്ലാം നമുക്ക് ഇമ്മ്യൂണോ തെറാപ്പി കൊണ്ട് വളരെ ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. ലവ് ആൻഡ് റിഗാർഡ്സ്, ഡോക്ടർ ബിബിൻ ജോസ്, പൾമോ മെഡിക്കൽ സെൻറ്റർ, പാലാ കാഞ്ഞിരപ്പള്ളി, സുൽത്താൻ ബത്തേരി.